ഡാർലീസ് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കുക്കിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്. ഇന്ന് ഞാനിവിടെ പരിപാലിക്കുന്ന ചെടികളും കുറച്ച് കോഴികൾ, ടർക്കി കോഴിയും അലങ്കാരക്കോഴിയും ഒക്കെ എനിക്കുണ്ട്. അതൊക്കെ ഒന്ന് കാണാം. കുറച്ച് കിളികളെ ഞാൻ വളർത്തുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് സന്തോഷം കണ്ടെത്തുവാനും ആനന്ദിക്കുവാനും ഒക്കെ കഴിയുന്ന കാര്യമാണ്. ഇന്ന് നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട് പോകാം. ഇതാണ് എൻ്റെ വീടും ചെടികളും. നമുക്കത് പൂർണ്ണമായിട്ട് ഒന്ന് നോക്കി കാണാം. കണ്ടില്ല, ഇതൊക്കെയാണ് എൻ്റെ ചെടികൾ. ഞാനിവിടെ ഇല്ലാഞ്ഞത് കൊണ്ട് ഇതെല്ലാം ഒന്ന് അഴുക്കായിട്ടൊക്കെ ഇരിക്കുക. അതെല്ലാം ഞാൻ വന്നെല്ലാം വൃത്തിയാക്കി എല്ലാം ചെയ്ത്. കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ പൂക്കളൊക്കെ നല്ലതായിട്ട് ഇനി ഇപ്പോൾ ആയിക്കോളും, പരിപാലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോ കളറിലും രൂപത്തിലും ഒക്കെയുള്ള മനോഹാരതയുള്ള പൂക്കളാണ്. ഇതിനകത്ത് ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്നതാണ്. ഇതിപ്പം പരിപാലിക്കാൻ പറ്റാതിരുന്ന ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നത്. അതിനെല്ലാം ശരിയാക്കിയൊക്കെ എടുക്കണം. നമ്മൾ ഈ പൂവൊക്കെ കാണുമ്പോഴും ആ ദൈവത്തിൻ്റെ ആ സൃഷ്ടി ഒന്ന് നമുക്ക് അതിൻ്റെ മനോഹാരിതയൊക്കെ ഒന്ന് ചിന്തിക്കാനായിട്ട് കഴിയും. ദൈവം സൃഷ്ടിച്ചതും ഒക്കെ പൂക്കളും അങ്ങനെ എല്ലാ കാര്യങ്ങളും, ഭൂമിയിൽ നമ്മൾ കാണപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ദൈവം സൃഷ്ടിച്ചു. അതിൻ്റെ അത് മനസ്സിലാക്കാനായിട്ട്, ആ മഹത്വം കാണാനായിട്ട് നമുക്ക് കഴിയും.
നമുക്ക് ഇവിടെയുള്ള ടർക്കി കോഴികളെ കുറച്ച് എണ്ണം ഇവിടെയൊക്കെ ഉണ്ട്, ബാക്കിയെല്ലാം പുരയിടത്തിലൊക്കെ പോയിരിക്കുക. ഉള്ളതിനെയൊക്കെ ഒന്ന് കാണിക്കാം. അതെല്ലാം കൂടെ ഒന്നിച്ച് വരുമ്പോൾ വളരെ രസമാണ്. ഇതിപ്പോൾ കുറച്ചേ ഇവിടെയൊക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം അവിടെ ഇവിടെയായിട്ടൊക്കെ ഇരിക്കുക. ഇനി നമുക്ക് കിളികളെയൊക്കെ ഒന്ന് കാണാം. ഇതാ കുറച്ച് കുഞ്ഞുങ്ങളായി കിടക്കുന്നത്. ഒരെണ്ണം സൺകൊണൂറിൻ്റെ കുഞ്ഞ്, ഒരെണ്ണം പൈനാപ്പിൾ കൊണൂറിൻ്റെ കുഞ്ഞാ. അതിൻ്റെ കണ്ണിനും കാലും ഒക്കെ വയ്യാത്തതാ, അംഗവൈകല്യമുള്ള കുഞ്ഞാ കിടക്കുന്നത്. ബാക്കി രണ്ടെണ്ണം ക്രിംസൺ ബെല്ലി കൊണൂറ് ആണത്. ഈ രണ്ടെണ്ണം അപ്പുറത്ത് ഒരു സൺകൊണൂറ് കിടപ്പുണ്ടല്ലോ, അതിൻ്റെ പേരൻസാ ഈ രണ്ടെണ്ണം കിടക്കുന്നത്. സൺകൊണൂറിൻ്റെ പേരൻസാ കിടക്കുന്നത്. ഇനി നമുക്ക് ബാക്കി കുഞ്ഞുങ്ങളെ കാണാനായിട്ട് പോകാം. നമ്മൾ അവിടെ കണ്ട പൈനാപ്പിൾ കൊണൂറിൻ്റെ പേരൻസാ ഈ കിടക്കുന്നത്. അതുപോലെ ക്രിംസൺ ബെല്ലി, അതിൻ്റെ ഈ വയറിൻ്റെ ആ ഭാഗത്ത് ക്രിംസൺ കളറുള്ളതുകൊണ്ട് അതിനെ ആ പേര് പറയുന്നത്. അവിടെ അതിൻ്റെ ഒരു കുഞ്ഞിനെ നമ്മൾ കണ്ടല്ലോ. പിന്നെ ഇത് സൺകൊണൂറിൻ്റെ വേറൊരു ഭാഗം, വേറൊരു കുടുംബം. ഇതും സൺകൊണൂറിൻ്റെ പേരൻസാ ഈ രണ്ടെണ്ണം. ഇതും 2 വർഷമായതാ. ഇതും ക്രിംസൺ ബെല്ലി കൊണൂറാണ് അത്, ആ രണ്ടെണ്ണം. അതുപോലെ ഈ 2 കിളികള് ജെൻഡയ കൊണൂറ്, അതാണ് ഈ കിളികള്. അത് സൺകൊണൂറിലോട്ടൊക്കെ ഇരിക്കും, പക്ഷെ അത് ജെൻഡയ. ഈ 2 കിളികളാണ് ബ്ലാക്ക് ക്യാപ്പ് കൊണൂറ്. അത് അതിൻ്റെ കഴുത്തിൽ ഇങ്ങനെ നെക്ലേസ് പോലെ, അതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് അതിനെ അങ്ങനെ പറയുന്നത്, ബ്ലാക്ക് ക്യാപ്പ് കൊണൂറ്. ഇത്രയാണ് എൻ്റെ കിളികൾ. ഇതാ ഞങ്ങളുടെ റാംബോ, റോഡ് വീലർ ബന്ധപ്പെട്ട പട്ടിയായത്. 9 വയസ്സുണ്ട്. റാംബോ ബാ. ചെടിയും കോഴിയും കിളിയും ഒക്കെ നിങ്ങളെ കണ്ടു കാണുമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ചെടിയെ ഒന്നും ഇഷ്ടപ്പെടാത്ത ആരും കാണത്തില്ല. ഈ ടർക്കി കോഴിയൊക്കെ ഞാനിവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് അതെന്നെ എല്ലാം അങ്ങ് മറന്നുപോയി. ഇപ്പോൾ എന്നെ എല്ലാം കൊത്താനായിട്ടൊക്കെ ചാടി വരുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബായ്.